നമ്മൾ യുക്തിവാദികളാകിയാലും സ്വർഗത്തിലും നരകത്തിലും ഒന്നും വിശ്വസിക്കാത്തതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് അനുശോചനം രേഖപ്പെടുത്താനൊന്നും ആവശ്യപ്പെടുന്നില്ല. അത് ഭയങ്കര ബോറായിരിക്കും. എങ്കിലും ദിലീപേട്ടൻ്റെ വിയോഗം എന്ന് പറയുന്നത് എസ്എൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ മുൻപ് നിങ്ങൾ കേട്ടതുപോലെ സാമ്പത്തിക അന്ധവിശ്വാസങ്ങളെ പറ്റിയോ അല്ല എന്നുണ്ടെങ്കിൽ പരിണാമത്തിനെ പറ്റിയോ ഒക്കെയുള്ള ഒരു ഫാക്ട് ഫിൽഡായിട്ടുള്ള അങ്ങനെയുള്ളൊരു പ്രസൻറ്റേഷനല്ല, വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു സംഭാഷണമാണ് ഞാൻ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ നൽകിയിട്ടുള്ള പേര് പച്ച വിഴുങ്ങിയ ചുവപ്പ് എന്നാണ്. സ്വാഭാവികമായിട്ടൊരു ചോദ്യത്തിന് സാധ്യതയുണ്ട്, പച്ച ചുവപ്പിനെ വിഴുങ്ങിയതാണോ അതോ ചുവപ്പ് പച്ചനെ വിഴുങ്ങിയതാണോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. പച്ചേന പൊതുവിലി ഒന്നും വിഴുങ്ങിയതായിട്ട് ഞാൻ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നില്ല. പച്ച പൊതുവിലി മറ്റു പലതിനെയും വിഴുങ്ങുന്നതായിട്ടാണ് ഞാൻ ചരിത്രത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പച്ച എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പച്ച തന്നെയാണ്, അതായത് ഇസ്ലാമിനെ പറ്റിയാണ്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഇവിടെ നാട്ടിൽ വൈകുന്നേരം വരെ റിച്ച ഓടിച്ചോ അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്തോ ജീവിത സന്ധാരണത്തിന് വേണ്ടി പാടുപെടുന്ന മനുഷ്യന്മാർ ആ പരിധിയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പച്ച എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പാൻ ഇസ്ലാമിസത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സിനെയാണ്. പാൻ ഇസ്ലാമിസം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയുമായിരിക്കും. ലോകമെമ്പാടും ഇസ്ലാമിൻ്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞ വരണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരതിനുവേണ്ടി നിരന്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സലഫികൾ അവരാഗ്രഹിച്ചിരുന്നത് മറ്റു മതസ്ഥരുമായിട്ട് സ്നേഹ സംവാദം നടത്തി സന്യാസിമാരെയും പള്ളിയിലച്ചന്മാരെയൊക്കെ ഒരു വേദിയിൽ വിളിച്ചിരുത്തി അവരുമായി തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെട്ട് ഇസ്ലാമിനെ അങ്ങോട്ട് വളർത്തി കളയാമെന്നായിരുന്നു. അത് സലഫികളുടെ രീതിയാണ്. ഇനി തബലീഗാർക്കെങ്കിലും വേറൊരു രീതിയുണ്ട്. അവർ എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്ത് പോയി ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളുടെ റെസ്പോൺസ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. ഇനി ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നത് ഇത്തരത്തിലല്ല ഇസ്ലാമിനെ വളർത്തേണ്ടത്, മറിച്ച് രാഷ്ട്രീയപരമായ ഇടപെടലുകൾ നടത്തണം ഖത്തറിലൊക്കെ ഉള്ളതുപോലെ എന്നാണ് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം ഞാൻ പറയാം. ഞാനൊരു ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്നോട് ഞാനന്നൊരു SFI സജീവ പ്രവർത്തകനായിരുന്നു, വലിയൊരു കമ്മിയായിരുന്നു. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, SFI ഒരു ആൾ തന്നെയാണ്, എന്നോട് പറഞ്ഞു നമുക്കൊരു ഇത് നടത്താനുണ്ട്, പ്രതിഷേധ പ്രകടനം നടത്തണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഒരാൾ മരിച്ചിട്ടുണ്ട്, ആടെയാന്ന് ചോദിച്ചു. കുറച്ച് ദൂരത്ത് ഇറാക്കിലാണ്. ഞാൻ ചോദിച്ചു എന്താ പേര്? സദ്ദാം ഹുസൈൻ എന്ന പേര്. നമ്മളിപ്പോൾ സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ സദ്ദാം മുക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, സദ്ദാം ഹുസൈൻ എന്ന് മക്കൾക്ക് പേരിടുന്ന ഇസ്ലാമിസ്റ്റുകളുണ്ട് ഒക്കെ ഉണ്ട്, പക്ഷെ അമ്മക്ക് ആളറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എന്താ സംഭവം, എന്തിനാണ് അമ്മ? പറഞ്ഞ് ഇയാൾ അമേരിക്കയ്ക്ക് എതിരായിട്ട് വലിയ പരിപാടി നടത്തിയ ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നാൽ നടത്താമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പ്രകടനം നടത്തി, യാ സയ്യിദ് സദ്ദാമേ ഇല്ല നിങ്ങൾ ഭരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറഞ്ഞു. SFI ആട്ടോ. എന്നിട്ട് കുറച്ച് കാലത്തിന് ശേഷം എൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടെല്ലാം തെളിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇറാഖിൽ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്ന് മുച്ചൂടും മുടിച്ചൊരു മനുഷ്യനാണ് സദ്ദാം ഹുസൈനി. പക്ഷേ ഞങ്ങളെ സെക്രട്ടറിക്ക് അത് അറിയില്ല സംഭവം. സെക്രട്ടറിനോട് ചോദിക്കുക, ഇപ്പോൾ ഇല്ല അയാൾ, അയാളിപ്പോൾ ഗൾഫിലുള്ള. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഈ പച്ച വിഴുങ്ങിയ ചുവപ്പിനെ പറ്റിയിട്ട് പറയുമ്പോൾ പ്രതികരണങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ പാർട്ടികൾ പൊതുവിൽ പിന്തുടരുന്ന ഒരു നയം എന്ന് പറയുന്നത് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നുള്ളതാണ്. അടിക്ക് തിരിച്ചടി, ചിലപ്പോൾ അടിക്കാതെ തന്നെ കയറി തിരിച്ചടിച്ചു നിന്നിരിക്കും. അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു സ്വഭാവം നമ്മൾ കാണുന്നത്. എന്നാൽ അവരുടെ ഈ പ്രതികരണങ്ങൾ എല്ലാവരോടും ഒരേപോലെയല്ല, പ്രതികരണങ്ങളിൽ മിതത്വമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഈ ഫോട്ടോയിൽ കാണുന്ന അഭിമന്യു എന്ന് പറയുന്ന മഹാരാജാസ് കോളേജിലെ BSc കെമിസ്ട്രി വിദ്യാർത്ഥി ആയിരുന്നു, 2018 കൊല്ലപ്പെടുകയാണ്. വയറ്റിൽ കുത്തേൽക്കുന്നു, അഭിമന്യു കൊല്ലപ്പെടുന്നു. കൊന്നത് ആരാണ്? SDPI വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു മതതീവ്രവാദ സംഘടനയുടെ ഫ്രാക്ഷനാണ് കൊലപാതകം നടത്തിയത്. ഈ കൊലപാതകം പോലീസ് അന്വേഷണത്തിലും മറ്റും നമുക്ക് മനസ്സിലായത് വളരെ പെട്ടെന്നുണ്ടായ വൈകാരിക ഒരു വിക്ഷോഭത്തിൻ്റെ പുറത്ത് നടത്തിയ ഒരു കൊലപാതകം എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, വളരെ ട്രെയിൻഡായിട്ടുള്ള ആൾക്കാർ വളരെ ഷാർപ്പായിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു കൊലപാതകമായിരുന്നു. ഇത് നടക്കുമ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അഭിമന്യു വിശ്വസിച്ച അതേ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ എന്നിട്ടും ന്യായമായിട്ടുള്ള ഒരു ട്രയൽ അഭിമന്യുവിൻ്റെ കാര്യത്തിൽ നടക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം 30 പേരെ ആദ്യ ഘട്ടത്തിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. ഒടുവിൽ ആവുമ്പോൾ ഇതിൻ്റെ ആസൂത്രണത്തിൽ പങ്കെടുത്ത ആരെയും തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നോ ഒന്നുമില്ല. നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവർ മാത്രമാണ് കുറ്റവാളികളെന്ന നിലവാരത്തിലേക്കാണ് അന്വേഷണം ചെന്നെത്തുന്നത്. അതിനുശേഷം 2018 മുതൽ 2020 വരെ മെയിൻ ആയിട്ടുള്ള പ്രതി, മെയിൻ ആയിട്ടുള്ള ഒരു കൾപ്രിറ്റ് കർണാടകത്തിൽ ഒളിവിൽ കഴിയുന്നുണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സമുന്നതനായ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെ കൊലപ്പെടുത്തിയ ആൾ കർണാടകത്തിൽ വളരെ കൂളായിട്ട് ഒളിവിൽ കഴിയുന്നു. 2020 കീഴടങ്ങുന്നു, മറ്റൊരാൾ 2019 കീഴടങ്ങുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മറ്റ് പാർട്ടികളോട് കാണിക്കുന്നത് പോലുള്ള ഒരു തിണ്ണമിടുക്ക് പൊതുവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ എന്ത് ചെയ്യുന്നില്ല, ചില ആൾക്കാരോട് കാണിക്കുന്നില്ല. പ്രതികരണങ്ങളിൽ മിതത്വമുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്, അടീനെ പേടിച്ചിട്ടാണ് എന്നുള്ളതാണ് സത്യം. നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ
ഇവരതൊട്ട് തുറന്നു പറയുന്നില്ല. ഇനിയിപ്പോൾ ഇന്നലെ ബാലുശ്ശേരി നടന്ന ഒരു സംഭവമാണ്, ജിഷ്ണു എന്ന് പറയുന്ന ഒരു യുവാവിനെ കുറേ പേര് സംഘം ചേർന്ന് മർദ്ദിക്കുന്നു. ഈ സംഭവം ആറ്റിക്കുറുക്കി പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമേ അല്ല എന്നാണ്. കാരണം പേര് അങ്ങനെയല്ല എന്നുണ്ടെങ്കിലും ജിഷ്ണുവിനെ മർദ്ദിച്ചവരെല്ലാം ഔക്കർ, പോക്കർ, കാതർ ഒക്കെയാണ്. അങ്ങനെയല്ല പേര്, ഞാൻ പറഞ്ഞു എന്നുള്ളൂ, പേര് ഓർമ്മയില്ലാത്തതുകൊണ്ട്. ഇവർ തമ്മിലുള്ള ഏക സാമീപ്യം എന്ന് പറയുന്നത് ഇവരെല്ലാവരും മുസ്ലിം മത നാമധാരികളാണ് എന്നുള്ളതാണ്. മുസ്ലിം മതനാമധാരി എന്ന് പറയാനുള്ള കാരണം അവരുടെ വിശ്വാസത്തിനെ പറ്റി നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇത് സത്യത്തിൽ സംഭവിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുസ്ലിം നാമധാരികളുടെ ഇടയിൽ എസ് ഡി പി ഐക്കാരും ലീഗുകാരും ഡി വൈ എഫ് ഐക്കാരും ഒക്കെ ഉണ്ട്. അവരെല്ലാം ചേർന്ന് ജിഷ്ണു എന്ന് പറയുന്ന ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, ഈ മർദ്ദിച്ച കൂട്ടത്തിൽപ്പെട്ട ഇസ്ലാമിസ്റ്റുകളെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാർ അവിടെ പോവുകയും സംസാരിക്കുകയും എം എൽ എ ഇടപെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രതികരണങ്ങളിലുള്ള മിതത്വമാണ്. ഇനി പ്രതികരണങ്ങളിൽ വലിയ വിവേചനമുണ്ട്. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ സ്വതന്ത്ര ചിന്തകർ വല്ലാതെ വലതുപക്ഷത്തേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്നും കേരളത്തിലെ സ്വതന്ത്ര ചിന്തകർ സംഘികളെ ചാരന്മാരാണ് എന്നും എല്ലാം പറഞ്ഞുകൊണ്ട് ധാരാളം ആൾക്കാർ നടക്കുന്നുണ്ട്. നമ്മുടെ പരിണിതപ്രജ്ഞരായ ചില യുക്തിവാദികൾ തന്നെ ഇപ്പോൾ ചില മാർഗനിർദ്ദേശ രേഖകളെല്ലാം പുറത്തിറക്കുന്നുണ്ട്. യുക്തിവാദികൾ എന്ന് പറഞ്ഞത് ഇന്നത് തിന്നണം, ഇന്ന സമയത്ത് ടോയ്ലറ്റിൽ പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സംഖ്യയാണ് എന്നുള്ള തരത്തിൽ. ഞാൻ അതിന് ഭയക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ പ്രതികരണങ്ങളുടെ വിവേചനം, ഇത് ശിവൻകുട്ടിയാണോ വാസവനാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ മുടി വലത്തോട്ട് ചെയ്യും, വാസവൻ അടുത്തോട്ട് ചെയ്യും, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഇത് ശിവൻകുട്ടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബീഫ് ഫെസ്റ്റ് നടത്തണേണ്. എന്താ പ്രശ്നം? ബീഫ് ഇന്ത്യയിൽ നിരോധിക്കും എന്നുള്ള ഘട്ടം വന്നപ്പോൾ ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നടത്തുന്ന ബീഫ് ഫെസ്റ്റാണ്. ശിവൻകുട്ടി ബീഫ് കഴിക്കുന്നുണ്ട്, കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള യുവതികൾ ആടെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നവോത്ഥാന മതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ശബരിമല വിഷയത്തിൽ സുപ്രീംകോടതിയിലെ വെർഡിക്ഷൻ ഉണ്ടായ സമയത്ത് 2019 എന്താ സംഭവിച്ചത്? സുപ്രീംകോടതി പറഞ്ഞു സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാമെന്ന്. സ്ത്രീകളെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നവോത്ഥാന മതിൽ കെട്ടിയതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഫസ്റ്റ് തന്നെ നിൽക്കുന്ന ലേഡി എന്തൊരു സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവരുടെ കണ്ണ് മാത്രമാണ് കാണുന്നത്, പക്ഷെ അവർ ഉദ്ധരിക്കാൻ പോയിരിക്കണേയാണ്. ആരെ? അവരല്ല, മറ്റൊരു സമൂഹത്തിന്. അവർക്ക് തന്നെ അറിയില്ല എന്താ സംഭവം എന്ന്. എന്തോ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് വന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പ്രതികരണങ്ങളിലുള്ള വിവേചനമെന്ന് പറയുന്നത്. ഇനി ഈ നവോത്ഥാനം എന്ന് പറയുന്നത് ഇവർ ചില മതങ്ങളിലേക്ക് മാത്രം ഒതുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ കാർട്ടൂണ്, ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, എല്ലാവരും നിർബന്ധമായിട്ടും വരക്കുകയും പ്രദർശിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ നിങ്ങളിൽ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്താൽ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, ഇൻക്ലൂഡിങ് മീ. പക്ഷേ എങ്കിലും അത് വലിയൊരു മാറ്റമായിരിക്കും. എല്ലാവരും പ്രചരിപ്പിക്കണം പറ്റുന്നതുപോലെ മുഹമ്മദിൻ്റെ കാർട്ടൂൺ. എന്താ മുഹമ്മദിൻ്റെ കാർട്ടൂൺ പ്രചരിപ്പിക്കാൻ പാടില്ലേ? ഉണ്ട്, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ മുഹമ്മദിൻ്റെ കാർട്ടൂൺ എന്ന് പറയുന്നത്, ഒരു മുഹമ്മദിൻ്റെ കാർട്ടൂണിനെ ചൊല്ലിയുള്ള വിവാദം എന്ന് പറയുന്നത് ഒരു വലിയ സ്പെക്ട്രമാണ്. ആ സ്പെക്ട്രത്തിൻ്റെ ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കാണിച്ച ചാർലി ഹെബ്ദോ അറ്റാക്ക്. 2015 ന്യൂഇയറിൽ ചാർലി ഹെബ്ദോ എന്ന് പറയുന്ന ഫ്രാൻസിലെ പാരീസിലുള്ള ആക്ഷേപഹാസ്യ മാസികേൻ്റെ ഓഫീസിൽ വെടിവെപ്പ് നടത്തുന്നു. മുഹമ്മദിൻ്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞ് കുറേ പേര് കൊല്ലപ്പെടുന്നു. ഇനി അത് കഴിയുന്നില്ല. നൂപുർ ശർമ്മേൻ്റെ വിഷയം കുറച്ച് നാൾ മുൻപേ, അതിനുശേഷം നൈജീരിയയിൽ ഡെബോറ സാമുവൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ അവരുടെ തന്നെ ക്ലാസ്മേറ്റ്സ് തല്ലിക്കൊന്നിട്ടുണ്ട്. നൂപുർ ശർമ്മേനെ തല്ലിക്കൊല്ലാൻ പറ്റാത്തത് കൊണ്ട് മറ്റു തരത്തിലുള്ള എന്താണ് പ്രതിഷേധ പ്രകടനം നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി തസ്ലീമ നസ്രീൻ്റെ വിഷയം, ഇസ്ലാമിനെ വളരെ നിഷിദ്ധമായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുക്തിവാദി സ്ത്രീയാണ് തസ്ലീമ നസ്രീൻ. തസ്ലീമ നസ്രീൻ വളരെ ക്രൂരമായിട്ട് ഇന്ത്യയിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഹൈദരാബാദിൽ വെച്ച് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, കൊൽക്കത്തയിൽ വെച്ചും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. കൊൽക്കത്തയിൽ വെച്ച് തസ്ലീമ നസ്രീനെ ഇസ്ലാമിസ്റ്റുകൾ ആക്രമിക്കുമ്പോൾ കൊൽക്കത്ത ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഏകദേശം 21 വർഷത്തോളം ജ്യോതിബസവും ബുദ്ധദേവ് ഭട്ടാചാര്യം കൂടി ഭരിക്കുന്നുണ്ടല്ലോ ബംഗാളി. അങ്ങനെ ഇനി ഇസ്ലാമിസ്റ്റുകൾ പൊതുവിൽ എന്ത് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാലും, ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ ഈ നമ്മുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനായിട്ട് പറയാറുണ്ടല്ലോ, ഇന്ദിരാഗാന്ധി മറ്റേ രാഷ്ട്രപതിനെ വിളിച്ചിട്ട് പറഞ്ഞു എന്ന്. രാഷ്ട്രപതി കുളിക്കാൻ പോയിരിക്കുന്നു, അപ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ ഓഫീസ് നാളെ വന്നിട്ട് പറഞ്ഞു ഒപ്പിടണം എന്ന്. അപ്പോൾ അതിലിങ്ങനെ ടൗവലെല്ലാം എടുത്ത് വന്നിട്ട് ഒപ്പിട്ടിട്ട്, അയാൾക്കറിയില്ല എന്ത് സംഭവം. ഇന്ദിരാഗാന്ധി ഒപ്പിടാൻ പറഞ്ഞു നമ്മൾ ഒപ്പിട്ടി, പക്ഷേ പിറ്റേന്ന് മുതൽ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇടവും ബലവും നോക്കാതെ പിന്തുണക്കുന്ന ഒരു സ്വഭാവം ഇസ്ലാമിസ്റ്റുകൾക്ക്, ഇസ്ലാമിസ്റ്റുകൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇടവും ബലവും നോക്കാതെ പിന്തുണക്കുന്ന ഒരു സ്വഭാവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കുണ്ട്. അതെന്താണ്, അവർ തമ്മിൽ അങ്ങനെ സജീവമായിട്ടുള്ളൊരു അന്തർധാര ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെതിരെ പ്രതികരിക്കുന്നതാണ്, ഘോരമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കി കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ കശ്മീരിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നില്ലായിരുന്നു, സ്റ്റേറ്റ് ബാങ്ക് എന്നായിരുന്നു. അതിന് പകരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് എഴുതിയതാണ് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യൻ്റെ ഭാഗത്താണ് ഇന്ന് കശ്മീരിലെ മുസ്ലിങ്ങൾക്ക്, ഇസ്ലാമിസ്റ്റുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങളും അതിനെ അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയത്.
അടുത്തത് സ്ത്രീകളുടെ വിവാഹപ്രായം ഉയർത്തുന്നതാണ്, 18-ന് 21 ആക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 45 ലാക്ക് കിടന്നാണ്. ആ അവസ്ഥയിലാണ് അത്, 45 ആക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, അത്ര ദാരുണമായ ഒരു അവസ്ഥയിലാണ് സ്ത്രീകളുടെ ഒരു കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞ പറ്റൂല, 21 ആക്കാൻ പറ്റൂല, 18 തന്നെ കെട്ടിക്കണമെന്നില്ല നിലപാടിലെടുത്തത്. ഇതൊരു പക്ഷേ ഇന്ത്യയിൽ, സത്യത്തിൽ ഇന്ത്യ ഒരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാകിയാൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹങ്ങൾ നടക്കുന്നത് സ്വാഭാവികമായും ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം എന്ന് പറയുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റി നേരിടുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഇസ്ലാമിസ്റ്റുകൾ ഇതിനെ പോർട്രേ ചെയ്യുന്നത് ഹിന്ദുക്കൊന്നും യാതൊരു പ്രശ്നമില്ല, ഇത് ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലയില്ല. കമ്മ്യൂണിസ്റ്റുകാർ അതിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിനെന്ന് വെച്ചാലേ അറിയില്ല, വെറുതെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അങ്ങനെ ഇനി ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ഒരു പ്രത്യേകത, ഇസ്ലാമിനും കമ്മ്യൂണിസത്തിനും പൊതുവിൽ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർക്ക് ജനാധിപത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അത് പറയുന്നതിൽ വേജാറുണ്ട്, പക്ഷെ സത്യമാണ്. കാരണം ഇസ്ലാമിലെ ഈ സുന്നി ഷിയ സംഘർഷത്തിൻ്റെ തുടക്കം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എന്താ സത്യത്തിൽ സംഭവിക്കുന്നത്? 632 CE മുഹമ്മദ് മരണപ്പെടുകയാണ്. മുഹമ്മദിനൊരു ജൂതസ്ത്രീ ആട്ടിൻ ഇറച്ചിൽ വിഷം ചേർത്ത് കൊടുക്കുന്നു. മുഹമ്മദ് അത് കഴിക്കുന്നു. മുഹമ്മദ് വളരെയധികം കഴിവുകളൊക്കെ ഉള്ള മനുഷ്യനായതുകൊണ്ട് എന്താണ് നിലവിളിച്ചുകൊണ്ട് ഐഷാരം അടിയിൽ കിടന്ന് മുഹമ്മദ് മരിക്കണേണി. മരിക്കാൻ പോകുന്നതിന് മുമ്പ് മുഹമ്മദ് അവസാനമായിട്ട് പറയുന്നത് വളരെ എന്താണ് ലോക സമസ്ത സുഖിനോഭവന്തു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വാചകമാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് നിങ്ങൾ ജൂതന്മാരെ ക്രിസ്ത്യാനികളും വെറുതെ വിടരുന്നു, അതാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം എന്ത് സംഭവിച്ചു? മുഹമ്മദിൻ്റെ ഡെഡ് ബോഡി എടുത്ത് കുഴിച്ചിടുന്നതിനൊക്കെ മുമ്പ് അടി തുടങ്ങി. എന്തിനു വേണ്ടിയാ? ഇസ്ലാമിൻ്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യ വിശ്വാസികളാണെങ്കിൽ ഇവർ ഇരിക്കി നമുക്ക് സംസാരിക്കാം എന്നല്ല പറഞ്ഞ് ചായയെല്ലാം കുടിച്ച് ബിരിയെല്ലാം വേണ്ട. ഇവർ അങ്ങനെയല്ല ചെയ്തത്. ഇവർ ചെയ്തത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 50 കൊല്ലം എന്ന് പറഞ്ഞാൽ രക്തരൂചിതമായ ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. റാഷിദുൻ കാലിഫേറ്റ് എന്ന് പറയും. അതായത് ഒരു വിഭാഗം പറഞ്ഞ് 4 ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, പിൻഗാമിയായിട്ട് തെരഞ്ഞെടുക്കാം. ഉമറിനെ, ഉസ്മാനെ, അബൂബക്കറിനെ, അങ്ങനെ അലീനെ, അങ്ങനെ 4 പേരെ നമുക്ക് എന്ത് ചെയ്യാം അടുത്ത കാലിഫായിട്ട് തെരഞ്ഞെടുക്കാം എന്നുള്ള സുന്നികൾ അങ്ങനെ പറഞ്ഞ്. ഷിയാക്കൾ പറഞ്ഞ് നടക്കൂല, അലീനെ മാത്രമേ പറ്റൂന്ന്. അപ്പോൾ ഇവർ രണ്ടാളും തമ്മിൽ ജനാധിപത്യപരമായിട്ട് യാതൊരു പ്രശ്നമല്ല ഉണ്ടായിരുന്നത്. 50 വർഷത്തിനുള്ളിൽ ഇവരെല്ലാവരും കൂടി തല്ലിപ്പിരിഞ്ഞ് എല്ലാ ഈ പറയുന്ന ഇസ്ലാമിൻ്റെ വലിയ പ്രതിപുരുഷന്മാരെല്ലാം കൊല്ലപ്പെട്ട രീതി കണ്ടു കഴിഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വരും. അതായത് പുലർച്ചയ്ക്ക് ഒട്ടകത്തിനെയും കൊണ്ട് വെള്ളം കൊടുക്കാൻ പോയപ്പോൾ കൗത്തിന് വെട്ടിക്കൊന്നാൾ, നിസ്കരിക്കാൻ സുജൂതിൽ നിന്നപ്പോൾ പറകുന്ന് കുത്തിക്കൊന്നാൾ, അങ്ങനെയെല്ലാം ഇവരെല്ലാം കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ എല്ലാം കണക്കും കാര്യമെല്ലാം ഉണ്ട്. എല്ലാവരും കൊല്ലപ്പെട്ട വർഷമല്ല, ഉമറും ഉസ്മാനും അബൂബക്കർ ഒഴിച്ച് ബാക്കി 3 ആൾക്കാരും കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇസ്ലാമിന് എന്തില്ല, ഇസ്ലാമിന് ജനാധിപത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നെല്ലാം പറയുന്ന പാർട്ടി ഉണ്ട്. അതെന്തുകൊണ്ടുണ്ട് എന്ന് വെച്ചാൽ ഗതികേട് കൊണ്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് മറ്റേ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഗതികേട് കൊണ്ട് മാത്രമേ ഇവർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് മുന്നോട്ട് പോകണെയാണ്. ഇസ്ലാമും ജനാധിപത്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി കമ്മ്യൂണിസവും ജനാധിപത്യവും തമ്മിലും യാതൊരു ബന്ധവുമില്ല. കാരണം മാർക്സ് വളരെ കൃത്യമായിട്ട്, ഞാൻ വളരെ കഷ്ടപ്പെട്ട് 4-5 വർഷം എടുത്ത് വായിച്ച് വേസ്റ്റ് ടൈം വേസ്റ്റ് ആക്കിയ ഒരു പുസ്തകമാണ് ദസ് ക്യാപിറ്റൽ. എൻ്റെ അടുത്ത് 3 വോളിയം ഉണ്ട്. അത് പറഞ്ഞാൽ ചെറിയ അച്ചടം, ഇങ്ങനെ ലെൻസ് എല്ലാം വെച്ച് വായിക്കേണ്ട, അങ്ങനെ കഷ്ടപ്പെട്ട് വായിച്ചതാണ്. വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് സ്റ്റേറ്റ് വിൽ വിതറവേ. വിതറവേ എന്ന് പറഞ്ഞാൽ ഡിസപ്പിയർ എന്നാണ്. അതായത് എന്ത് സംഭവിക്കും അവസാനത്തിൽ? അവസാനത്തിൽ ഒരു വിപ്ലവം നടക്കും. ആ വിപ്ലവത്തിൻ്റെ എൻഡ് എങ്ങനെയായിരിക്കും? എൻഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് മുതലാളിമാരുടെ സർവാധിപത്യം, അതങ്ങോട്ട് മാറും. എന്നിട്ട് തൊഴിലാളികളെ സർവാധിപത്യം വരും. അതിലെന്താ കഥയുള്ളത്? സർവാധിപത്യം സർവാധിപത്യം തന്നെ. പക്ഷെ മാർക്സ് പറയുന്ന അങ്ങനെയല്ല, മുതലാളിമാരെ സർവാധിപത്യം മാറി തൊഴിലാളികളെ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയായി എന്നില്ലാണ് മാർക്സിൻ്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. മാർക്സിനോ മാർസിസത്തിനോ, മാർസിസത്തിൻ്റെ മുമ്പിലെ ഹെഗലിസത്തിനോ ഒന്നും തന്നെ ഈ പറഞ്ഞ നമ്മൾ ഇന്ന് പിന്തുടരുന്ന ജനാധിപത്യ മൂല്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഇനി ഏകാധിപതികളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചൈനയിൽ ഷീ ജിൻ പിങ് ഒത്ത ഒരു ഏകാധിപതിയാണ്. ചൈനയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് പോയിട്ട് നിങ്ങളെ MLA ആരെന്ന് വെച്ചാൽ അവർ പറയും അത് പറയണമെങ്കിൽ ഒരു 1 ആഴ്ച സമയം വേണമെന്നറിയും. കാരണം അവർക്ക് അറിയില്ല, അവർക്ക് പിന്നെ ചോദിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിലല്ലോ, അല്ല നമ്മൾ MLA ആരാന്ന്, ഇപ്പം ആരാ നമ്മൾ MLA എന്നെല്ലാം ചോദിച്ചാൽ അറിഞ്ഞിട്ട് വേണം പറയാം. അത്രക്കേ ജനാധിപത്യം ആടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടി ഒരു ടെന്നീസ് കളിക്കാരി പെങ്ഷുയിന്നോ അങ്ങനെ എന്തോ ആണ്, ചെങ്ഷുയോ പെങ്ഷുയോ അങ്ങനെ എന്തോ ഒരു പേരാണ് പെങ്ഷുയി. ആ അവർക്ക് എന്താ സംഭവിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലത്തെ ഒരു ഉന്നതന അവരെ നിരന്തരം പീഡിപ്പിക്കുകയാണ് ലൈംഗികമായിട്ട്. മാത്രമല്ല വളരെ ഗുരുതരമായ ആരോപണങ്ങൾ. ഇയാൾ പെങ്ഷുവിനെ പീഡിപ്പിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ഒഫീഷ്യൽസ് ഗണ്ണ് പിടിച്ച് കാവലിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പെങ്ഷുവിനെ കാണാതായി. 1 മാസം കഴിഞ്ഞ് പെങ്ഷുവി വന്നപ്പോൾ ആൾക്കാർ വെച്ച് ഇപ്പം എന്താ പ്രശ്നം, അപ്പോൾ പെങ്ഷുവി എന്ന് എനിക്കൊന്നും ഓർമ്മയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതെന്തോ ഞാൻ വിഭ്രാന്തിൻ്റെ പുറത്ത് പറഞ്ഞതെന്ന്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞ് നിങ്ങളെ ഫാമിലിനെ നമ്മൾ ചാമ്പിക്കളയും പുറത്ത് സംഭവം പറഞ്ഞാലും. അങ്ങനെ പെങ്ഷുയി ആ ആരോപണം പിൻവലിക്കാനുണ്ടായത്. ഇനി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന വലിയ പരിഷ്കരണവാദിയായിട്ട് ലോകം കൊട്ടിഘോഷിക്കുന്ന ഒരു മനുഷ്യനാണ് MBS മുഹമ്മദ് ബിൻ സൽമാൻ.
മുഹമ്മദ് ബിൻ സൽമാൻ്റെ യഥാർത്ഥ മുഖത്തിനെ പറ്റി നിങ്ങൾക്ക് അറിയായിരിക്കും. ജമാൽ ഖഷോജി എന്ന് പറയുന്ന ഒരു പിന്നെ എന്താണ് ഒരു മീഡിയ പേഴ്സൺ, അദ്ദേഹം സത്യത്തിൽ സൗദിയിലെ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട് അഫ്ഗാൻ യുദ്ധകാലത്തെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് സൗദിൻ്റെ നിരവധി രഹസ്യങ്ങൾ അറിയാം. ജമാൽ ഖഷോജിനെ മുഹമ്മദ് ബിൻ സൽമാൻ കൊന്ന രീതി അത്രയ്ക്ക് വളരെ വികൃതമാണ്, വളരെ ഭീഭത്സമാണ് സത്യത്തിൽ. കാരണം ജമാൽ ഖഷോജി തുർക്കിയിൽ ഇസ്താംബൂളിലുള്ള എംബസിയിലേക്ക് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാനായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിശ്രുത പതിവായിട്ട് ഹാത്തിസ് ചെങ്കിസുമായിട്ടില്ല കല്യാണത്തിനുള്ള ഒരു ഡോക്യുമെൻ്റ് വാങ്ങാൻ വരുന്നു എന്നറിഞ്ഞ് ഖഷോജി വരുന്നതിന് രണ്ടു ദിവസം മുമ്പേ മുഹമ്മദ് ബിൻ സൽമാൻ ഖഷോജിനെ കൊല്ലാനും ശരീരം വെട്ടിമുറിക്കാനുള്ള ടീമിനെ സൗദി എന്ന് പറഞ്ഞുകിട്ടി. അങ്ങനെ ഇവരവിടെ വന്ന് കാത്തുക്കുമ്പോഴാണ് ഖഷോജി എംബസീൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. പിന്നെ ഖഷോജി പുറത്തേക്ക് വന്നിട്ടില്ല, പീസ് പീസായിട്ടാണ് വന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ്റെ എല്ലാ ചിത്രങ്ങളിലും സൽമാൻ്റെ തൊട്ട് പിറകിലിരിക്കുന്ന ഒരു മുത്രബ് എന്ന് പറയുന്ന ഒരു ചങ്ങായിണ്ട്, ബോഡി ഗാർഡാണ്, അയാളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഈ കേസെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് ബിൻ സൽമാൻ എപ്പോൾ ഉള്ളിൽ പോയി എന്നുള്ളതാണ് ചോദിക്കാനായിട്ടുള്ളത്. ഇനി ഇവർ രണ്ടുപേരും തമ്മിലുള്ള മറ്റൊരു സജീവമായിട്ടുള്ള ഒരു അന്തർധാര എന്ന് പറഞ്ഞാൽ ഇവർക്ക് പൊതുശത്രുക്കളുണ്ട്. പൊതുശത്രുക്കൾ എന്ന് പറഞ്ഞാൽ വർഗ്ഗശത്രുക്കളുണ്ട്. വർഗ്ഗശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളും ജൂതന്മാരും വർഗ്ഗശത്രുക്കളാണ്, പൊതുശത്രുക്കളാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. എന്താ പ്രശ്നം? കാരണം ജൂതന്മാർ പണ്ടത്തെ കാലത്ത് നിന്ന് എല്ലാ കാലത്തും പരിണാമത്തിൽ അവർക്ക് വലിയ പ്രത്യേകതകളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ബുദ്ധിയില്ലടിയുമാ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? വാറ്റി മദ്യമുണ്ടാക്കിയും പലിശക്ക് പൈസ കൊടുത്തുമെല്ലാം ഏത് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവരവിടെ സാമ്പത്തികമായിട്ടൊരു മേൽക്കൈ നേടും. മുഹമ്മദിനങ്ങ് അതങ്ങാട്ട് തീരെ പിടിച്ചില്ല. അങ്ങനെ മുഹമ്മദ് പലിശ അറാമാക്കുന്നു, മദ്യം അറാമാക്കുന്നു, ജൂതന്മാർ പൈസ ഉണ്ടാക്കുന്ന എല്ലാം അങ്ങോട്ട് അറാമാക്കി കഴിഞ്ഞു. അങ്ങനെ ജൂതന്മാരെ പെടുത്തി. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയെന്നും ബ്രിട്ടനും നല്ല വെളുത്ത ക്രിസ്ത്യാനികൾ ഇവർക്ക് ഒരു പൊതുശത്രുക്കൾ. അതിപ്പോൾ ഈ കാണിച്ചിട്ടില്ല റൂപ്പർട്ട് മർഡോക്കാണ്. റൂപ്പർട്ട് മർഡോക്കാണെങ്കിലും വാറൻ ബുഫറ്റ് ആണെങ്കിലും ഇനിയിപ്പോൾ നമ്മളെ വിൽഗേറ്റ്സ് ആണെങ്കിലും ഇവരെല്ലാം കുത്തക മുതലാളി മാറാം. പക്ഷേ എം എ യൂസഫ് അലി കുത്തക മുതലാളി അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. എം എ യൂസഫ് അലി കുത്തക മുതലാളി അല്ല, ബാക്കി അദാനി അല്ല ഭയങ്കര കുത്തക മുതലാളിയാണ് കേട്ടോ. അദാനി എന്നല്ല പറഞ്ഞാൽ ഭയങ്കര കുത്ത, എം എ യൂസഫ് അലി അങ്ങനല്ല, എം എ യൂസഫ് അലി കുത്തക മുതലാളിയല്ല, അതാണ് ഇവർ ഒരു രീതി എന്ന് പറയുന്നത്. ഇനി പൊതുശത്രുക്കളെ ഇവർ കാണുന്നതിലൊരു പ്രശ്നമുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരും അമേരിക്കയിലുള്ള ക്രിസ്ത്യാനികളും മുതലാളിത്തത്തിൻ്റെ വക്താക്കൾ എന്ന നിലയിൽ ഇവർ പൊതുശത്രുക്കളായി കാണുന്നു. ഇസ്ലാമിസ്റ്റുകളും അവരെ തന്നെയാണ് പൊതുശത്രുക്കളായിട്ട് കാണുന്നത്. പക്ഷേ കാരണം വ്യത്യസ്തമാണ്. കാരണം എന്ന് പറയുന്നത് മതപരമായിട്ടുള്ള കാരണം. പക്ഷേ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഇവർ പൊതുശത്രുക്കളാണ് എന്നുള്ളതാണ് വസ്തുത. ഇനി നമ്മുടെ നാട്ടിൽ ഉദയം ചെയ്തിരിക്കുന്ന ഒരു പുതിയ വിഭാഗമാണ് മാപ്പിള സഖാക്കൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മലബാറിൽ. ഈ മാപ്പിള സഖാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിള എന്നുള്ള പദം സത്യത്തിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അതിൻ്റെ അതെങ്ങനെ എന്താണ് അതിൻ്റെ എറ്റിമോളജി എന്നെ സംബന്ധിച്ച് പുറത്തുണ്ടോയെന്ന് അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് മാപ്പിള എന്ന് പറയുന്ന പദം ഉപയോഗിക്കാതിരിക്കുന്നത് അവേദമെന്നാണ്. കാരണം മാപ്പിള എന്ന് പറയുന്ന പദം ചുരുങ്ങി വരുന്നത് മാർഗം കൂടിയ പുള്ള എന്നുള്ള പദത്തുനിന്നാണ്. മാർഗം കൂടിയ പുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന്, ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തു നിന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്കോ ഇസ്ലാമിലേക്കോ മതപരിവർത്തനം നടത്തുമ്പോൾ പറയൽ മാർഗം കൂടലെന്നാണ്. നമ്മളെ നാട്ടിലല്ല മാർഗം കൂടലെന്ന് പറയും. ഞങ്ങൾക്ക് ഗായില്ല കാസർഗോഡുകാർക്ക്, എല്ലുക്ക, അപ്പോൾ മാർഗം കൂടലെന്ന് പറയും. അങ്ങനെ മാർഗം കൂടിയ പുള്ള എന്നുള്ള പ്രയോഗം ചുരുങ്ങി ചുരുങ്ങിയാണ് മാപ്പിളയായി മാറുന്നത് സത്യത്തിൽ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും മാപ്പിള എന്നുള്ള പേര് പൊതുവായിട്ട് വരുന്നത്. മറ്റേ കണ്ടത്തിൽ വർഗീസ് വാമൻ മാപ്പിളയും മറ്റേ മാപ്പിളയും എല്ലാം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ മാപ്പിള സഖാക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മലബാറിൽ പാർട്ടീൻ്റെ ഒരു നട്ടെല്ല് എന്ന് പറയുന്ന മാപ്പിള സഖാക്കളാണ്. ഇവർ പറയുന്നത് ഞങ്ങൾ ഒരേ സമയം കമ്മ്യൂണിസ്റ്റാറും ഒരേ സമയം ഇസ്ലാം മതവിശ്വാസികളും എന്നാണ്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം ഇസ്ലാമും കമ്മ്യൂണിസവും ഒരു തരത്തിലും യോജിച്ചു പോകില്ല. ഇസ്ലാം വേറെ ഒന്നിനെയും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്യുവറായിട്ട് ഇസ്ലാം മാത്രമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, കമ്മ്യൂണിസത്തിന് അതിൽ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇവർ പാർട്ടി സമ്മേളന വേദികളിൽ പോയി ഇങ്ങനെ ചില അഭ്യാസ പ്രകടനങ്ങളിലും കാണിച്ചു എന്നിരിക്കും. പാർട്ടീൻ്റെ തൊട്ടിപ്പുറത്ത് സമ്മേളനം നടക്കുന്നു, തൊട്ടിപ്പുറത്ത് നിസ്കരിക്കുന്നു, സമയം കിട്ടിയ കുത്തിവത്ത് നടത്തുന്നു, നേർച്ച ആണ്ട് നേർച്ച എല്ലാം നടത്തി കളയും പാർട്ടീൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ രണ്ടുപേരും ഒത്തുപോകും, ഇവർ രണ്ടുപേരും തമ്മിലുള്ള എന്താണ് ഒരു ഒത്തുപോകുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഇവരിൽ ആർക്കാണ് സർവൈവലിന് കൂടുതൽ ശേഷിയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഓഫ്കോഴ്സ് ഇസ്ലാമിനാണ്, ഓഫ്കോഴ്സ് ഇസ്ലാമിനാണ് സർവൈവലിനുള്ള ശേഷി. കാരണം ഇസ്ലാം മനസ്സിനെ ബാധിക്കുന്നത് വേറൊരു തരത്തിലാണ്, കമ്മ്യൂണിസം പോലല്ല. ഞാനും ഇപ്പോൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള യാസീനും ഒക്കെ ഇസ്ലാമിലും കമ്മ്യൂണിസത്തിലും എല്ലാം വിശ്വസിച്ച ആൾക്കാരാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ന് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു രണ്ടാമത്തെ സംഗതി, ഇസ്ലാമാണ് പ്രധാനം, ഇസ്ലാമാണ് പ്രധാനം, കമ്മ്യൂണിസം എന്ന് പറയുന്ന രണ്ടാമത്തെ സംഗതിയാണ്. സത്യത്തിൽ പറയുന്നതിൽ കുറച്ച് വേജാറുണ്ട്. ഇവർക്ക് ചരിത്രം അറിയാത്തതുകൊണ്ട് മണ്ടത്തരമാണ് ഇവർ കാണിക്കണേ. കാരണം ലോകത്തെല്ലായിടത്തും പാൻ ഇസ്ലാമിസത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന പാൻ ഇസ്ലാമിസം ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയിട്ടും ഇല്ലാതാക്കിയിട്ടും ഉള്ളത് കമ്മ്യൂണിസ്റ്റുകളെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഇത് ഈ ചിത്രത്തിൽ കാണുന്നത്
പാൻ ഇസ്ലാമിസത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ പാഠമാണ് ഇന്തോനേഷ്യയിൽ നടന്നത്. ഇന്തോനേഷ്യയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി, ഒരു ഹാലിബിൻ പ്രിവിരോ ദിർജോ എന്നെല്ലാം പറയും, കൊമ്രേഡ് മൂസോ എന്നെല്ലാം പറയുന്ന വലിയ സഹാക്കന്മാരുണ്ടായ നാടാണ് ഇന്തോനേഷ്യ. പി കെ ഐ എന്ന് പറയും, പാർട്ടൈസ് കമ്മ്യൂണിസ്റ്റ് ഇന്തോനേഷ്യ എന്ന് പറയും. അത് പാർട്ടൈ കമ്മ്യൂണിസ്റ്റ് ഇന്തോനേഷ്യ എന്ന് പറയുന്നത് അന്ന് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇപ്പുറത്ത് അധികാരമില്ലാത്ത ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അതിൻ്റെ കൃത്യമായ കണക്കുകളുണ്ട്. 55 നടന്ന തെരഞ്ഞെടുപ്പിൽ ജാവയിൽ 13%, ജാവയിൽ 30%, ഇന്തോനേഷ്യയിൽ മൊത്തത്തിൽ 16% വോട്ട് വീണത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. ആ പാർട്ടീനെ വെറും മാസങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കിയത് ഇസ്ലാമിസ്റ്റുകളാണ്. ഈ കാണുന്ന പോലെ ഗോ ടു ഹെൽ കമ്മ്യൂണിസ്റ്റ് എന്നെല്ലാം പറഞ്ഞ് കൊന്നൊടുക്കുകയാണ്. ആരാണ് അവിടുത്തെ ജമായത്ത് ഇസ്ലാമിൻ്റെ വിഭാഗമാണ് കൊന്നൊടുക്കിയത്. പ്രശ്നം എന്ന് പറയുന്നത് അന്നത്തെ ഇന്തോനേഷ്യൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ് സുഹാർത്തോൻ്റെ കാലത്തുള്ള ഒരു നീക്കമായിരുന്നു. സുഹാർത്തോ എല്ലാവരെയും ഒരേപോലെ ഇതാക്കിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്, എല്ലാവരെയും ഒരേപോലെ താരാട്ടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇസ്ലാമിസ്റ്റുകൾക്ക് ഒരു പേടി കുടുങ്ങി. ഇങ്ങനെ പോവുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് കഴിഞ്ഞാൽ കയറിക്കളയും, ഇസ്ലാമിനിയുടെ സ്ഥാനം ഉണ്ടാവില്ല എന്ന്. വളരെ ബ്ലൂഡി ആയിട്ടുള്ളൊരു റെവല്യൂഷൻ തന്നെ നടത്തി കളഞ്ഞ് ഒരു 5 to 12 lakh മാസങ്ങൾക്കുള്ളിൽ കമ്മ്യൂണിസ്റ്റുകാരെ ഇന്തോനേഷ്യയിൽ കൊന്നൊടുക്കി ഇല്ലാതാക്കിയത് ആരാണ്? ഇന്തോനേഷ്യയിലെ ഇസ്ലാമിസ്റ്റുകളാണ്. ഇന്ന് ആ പാർട്ടി ഇല്ല. പി കെ ഐ എന്ന് പറയുന്ന പാർട്ടൈ കമ്മ്യൂണിസ്റ്റ് ഇന്തോനേഷ്യ എന്ന് പറയുന്നൊരു പാർട്ടി ഇന്നില്ല സത്യത്തിൽ. ഇനി സദ്ദാം എന്ന് പറയുന്ന സദ്ദാമിൻ്റെ മുമ്പത്തെ കാര്യം പറഞ്ഞു. സദ്ദാം സത്യത്തിലൊരു ഇസ്ലാമിസ്റ്റ് അല്ല, സദ്ദാം ഒരു പാൻ അറബിസ്റ്റാണ്, പാൻ ഇസ്ലാമിസ്റ്റ് അല്ല. സദ്ദാമിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് അല്ലാന്നുണ്ടെങ്കിൽ വനിതകളുടെ സുഹൃത്തും വഴികാട്ടിയും എന്ന് പറയുന്ന പോലെ സദ്ദാമിൻ്റെ സുഹൃത്തും വഴികാട്ടിയായിട്ടുണ്ടായത് താരിഖ് അസീസ് എന്ന് പറയുന്ന അങ്ങായ. താരിഖ് അസീസ് മുസ്ലിമല്ല, താരിഖ് അസീസ് ക്രിസ്ത്യാനിയാണ്. താരിഖ് അസീസ് ക്രിസ്ത്യാനിയാണ്. സദ്ദാമിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിലൊരു തമാശ ഉണ്ട്. ഇപ്പം ഞങ്ങളെ നാട്ടിൽ സദ്ദാം എന്ന് മകന് പേരിട്ട ഒരു ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, സദ്ദാം മുക്കുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ സദ്ദാം അത് കേട്ട് കഴിഞ്ഞാൽ ചിരിക്കും. കാരണം എന്താ, സദ്ദാമിന് നിങ്ങൾ മുസ്ലിമോ അല്ല ക്രിസ്ത്യാനിയോ എന്നില്ല അല്ല വിഷയം. സദ്ദാമിൻ്റെ വിഷയം നിങ്ങൾ അറബിയാണോ അറബി അല്ലയോ എന്നുള്ളതാ. കാരണം സദ്ദാം പാൻ അറബിസത്തിൻ്റെ ആളാണ്, ഇസ്ലാമിസത്തിൻ്റെ ആൾ അല്ല. പക്ഷേ എല്ലാ ഏകാധിപതികളെയും പോലെ ഒടുവിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, തൂക്ക് കയറിൽ ഏറാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു മുസാബെല്ലാം കൈ പിടിച്ച് സദ്ദാം ഒരു കളി കളിക്കുന്നുണ്ട് ഇസ്ലാമിസ്റ്റുകളെ സ്വാധീനിക്കാനായിട്ട്. സ്വാഭാവികമായും ഇനി സദ്ദാമിൻ്റെ കാലത്തും അതിനു മുമ്പും ഒക്കെ ഇറാഖിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ, ഇറാഖി കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ മുച്ചൂടും മുടിപ്പിച്ചത് ഇസ്ലാമിസ്റ്റുകളാണ്. ഇറാഖിൽ ഇസ്ലാമിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗമാൽ അബ്ദുൽ നസറിൻ്റെ കാലത്താണ് പാൻ അറബിസം രൂപം കൊള്ളുന്നത്. അത് ഇറാഖിലേക്ക് എത്തിയപ്പോൾ അത് ബാത്ത് പാർട്ടിയായിട്ട് മാറുന്നുണ്ട്. ബാത്ത് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബികൾക്ക് വേണ്ടിയുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ സദ്ദാം ബാത്ത് പാർട്ടിൻ്റെ ലീഡറാണ്. സദ്ദാം കമ്മ്യൂണിസ്റ്റുകാരെ 78 നിഷ്കരുണം കൊന്ന് തള്ളിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ സദ്ദാമിന് വേണ്ടിയാണ് എൻ്റെ പാർട്ടി സെക്രട്ടറി പണ്ട് എന്നെ കൊണ്ട് യാ സയ്യിദ് സദ്ദാമേ ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല എന്ന് മുദ്രാവാക്യം വിളിപ്പിച്ചത്. അതിലൊരു തമാശയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി ഇന്ന് ലോകത്ത് ഇസ്ലാമിസ്റ്റുകളെ ഏറ്റവും ഫലപ്രദമായിട്ട് നേരിടുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റായി പോകുമെന്ന് നമുക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് ചൈനയും വേറൊന്ന് ഇസ്രായേലുമാണ്. കാരണം ഇസ്രായേൽ ഒരിക്കലും തീവ്രവാദികൾ ഉണ്ടായി വന്ന് ആക്രമിക്കാനൊന്നും കാത്തിരിക്കാറില്ല. പൊട്ടൻഷ്യൽ ടെററിസ്റ്റുകളെ കണ്ടെത്തി അതിനു മുമ്പേ ഒതുക്കുന്നതാണ് ഇസ്ലാമിൻ്റെ രീതി. ചൈനയിലും സംഭവിക്കുന്നത് സത്യത്തിൽ അത് തന്നെയാണ്. കാരണം ഈ ഷാങ്ഹായിൽ ഉയ്ഗർ വംശജരായ മുസ്ലിങ്ങൾ നടത്തിയ ബോംബ് സ്ഫോടനം, അതേപോലെ ഉറുങ്കിയിൽ നടത്തിയ 2, 3, 4 സ്ഫോടനങ്ങൾക്ക് ശേഷമാണ് സത്യത്തിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ഉയ്ഗർ മുസ്ലിങ്ങൾക്ക് എതിരായിട്ട് മാറുന്നത്, സിൻജിയാങ്ങിലുള്ള ഉയ്ഗർ മുസ്ലിങ്ങൾക്ക് എതിരായിട്ട് മാറുന്നത്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അവരൊരു ഭയത്തിൽ നിന്ന് ചെയ്യുന്നു എന്നാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇസ്ലാം കയറുകയാണെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇസ്ലാം ബാധിക്കുന്നത് വേറൊരു ഭാഗത്താണ് മനസ്സിൽ. അതൊരു വലിയ കഥയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വലിയ എന്തോ ആന മുട്ട കിട്ടും എന്നെല്ലാം വിചാരിച്ച് വിശ്വസിച്ചിരിക്കുന്ന ഒരു കഥയാണ് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇപ്പുറപ്പുറക്കായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇസ്ലാം കയറി കഴിഞ്ഞാൽ കമ്മ്യൂണിസം ഇല്ലാതാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള സുഹൃത്തുക്കളോ അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷക്കാരെന്ന് അവകാശപ്പെടുന്നവരോ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അല്ല നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചരിത്രപാഠം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കാൻ മുൻകൈ എടുത്തിട്ടുള്ളത് ഈ പറയുന്ന വർഗ്ഗശത്രുക്കളല്ല, ഈ പറയുന്ന ഈ എന്താണ് ജൂതന്മാരോ ക്രിസ്ത്യാനികളോ വള്ളക്കാരോ അല്ല, മറിച്ച് ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. പക്ഷേ ഈ ചരിത്രപാഠം കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷം ഇപ്പോഴും എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഇന്നലെ ബാലുശ്ശേരി ആക്രമണത്തിൻ്റെ കേസ് പറഞ്ഞതുപോലെ ഇപ്പോഴും ഇസ്ലാമിസ്റ്റുകൾക്ക് പാലൂട്ടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇടതുപക്ഷം ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ അന്തിമഫലം എന്തായിരിക്കും? ചുവപ്പിന് പച്ചേനെ വിഴുങ്ങാനില്ല ശേഷിയില്ല, ചുവപ്പിന് പച്ചേനെ വിഴുങ്ങാനില്ല ശേഷിയില്ല, ഇനി അത് ആർജിക്കുക സാധ്യവുമല്ല. ഓഫ്കോഴ്സ് പച്ച ചുവപ്പിനെ വിഴുങ്ങാനാണ് സാധ്യത. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.